വെറും 5 മിനിറ്റ് കൊണ്ട് നമുക്കൊരു കേക്ക് ഉണ്ടാക്കിയാലോ? എന്നാൽ നമുക്ക് തുടങ്ങാം. അതിനുവേണ്ടി ഞാനിവിടെ ഒരു മാരി ബിസ്ക്കറ്റ് 250 ഗ്രാമിൻ്റെ മാരി ബിസ്ക്കറ്റ് എടുത്ത് അതൊരു മിക്സർ ജാറിലേക്ക് പൊട്ടിച്ചിട്ടതിന് ശേഷം ഇതിലേക്ക് 1 കപ്പ് പഞ്ചസാരയും 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഞാൻ ഈ കേക്ക് ഉണ്ടാക്കാൻ പോകുന്നത് നമ്മുടെ മൈക്രോവേവിലാണ്. അതിൽ കൺവെക്ഷൻ മോഡൊന്നും ആവശ്യമില്ല. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ മൈക്രോവേവ് സേഫ് ആയിട്ടുള്ള ഒരു പാത്രം എടുത്ത് അതിലേക്ക് ഈ പൊടിച്ചു വെച്ചിരിക്കുന്ന ബിസ്ക്കറ്റ് ഇടാം. ഇനി ഇതിലേക്ക് 1.5 ടീസ്പൂൺ ബേക്കിംഗ് പൗഡറോ 1/2 ടീസ്പൂൺ ബേക്കിംഗ് സോഡയോ ചേർക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ ഇൻസ്റ്റൻറ്റ് കോഫി പൗഡർ ചേർത്ത് 1 കപ്പും പാലും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. സാധാരണ കേക്ക് ബാറ്ററിനേക്കാളും കട്ടി കൂടിയ ബാറ്ററാണ് ഇതിന് വേണ്ടി ഉപയോഗിക്കേണ്ടത്. ഈ പാത്രം നന്നായി ടാപ്പ് ചെയ്തതിന് ശേഷം നമുക്കിത് മൈക്രോവേവ് ഓവനിലേക്ക് വെക്കാം. 5 മിനിറ്റ് നേരത്തേക്ക് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കേക്ക് ഇവിടെ റെഡി ആയി കഴിഞ്ഞു. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. താങ്ക് യു ഫോർ വാച്ചിങ്.